السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹാത്തിം അസം വിശ്രുതനായ പണ്ഡിതനായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത ഭക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരിക്കൽ റയ്യ പട്ടണത്തിലെത്തിയ ഹാത്തിം അസം ആ നാട്ടിലെ ഇമാം രോഗശയ്യയിലാണെന്നറിഞ്ഞ് അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചെന്നു. ഇമാമിൻ്റെ ആഡംബര ജീവിതവും വലിയ വീടും കണ്ട് ഹാത്തിം അസം നിരാശനായി. ഇമാം ഇരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഹാത്തിം അസം ഇരുന്നില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹാത്തിം ചോദിച്ചു. എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. ശരി, ആരിൽ നിന്നാണ് താങ്കൾ അറിവ് നേടിയത്? പ്രഗത്ഭരായ താബിഈകളിൽ നിന്ന്. അവർ ആരിൽ നിന്ന് അറിവ് നേടി? സ്വഹാബിമാരിൽ നിന്ന്. അവരോ? തിരുനബിയിൽ നിന്ന്. നബി തിരുമേനി എവിടെ നിന്ന് അറിവ് നേടി? അള്ളാഹുവിങ്കിൽ നിന്ന് ജിബ്രീൽ എത്തിച്ചു കൊടുത്തു. ശരി, എനിക്ക് ചോദിക്കാനുള്ള കാര്യം ഇതാണ്. താങ്കളുടെ അറിവ് താങ്കൾക്ക് താബിഈകളിൽ നിന്നും, അവർക്ക് സ്വഹാബിമാരിൽ നിന്നും, അവർക്ക് നബി തിരുമേനിയിൽ നിന്നും, നബി തിരുമേനിക്ക് അള്ളാഹുവിങ്കിൽ നിന്നും ലഭിച്ചതാണല്ലോ. വലിയ വീടുകളും അതിൽ ആഡംബര ജീവിതവും ഉള്ളവർക്ക് അള്ളാഹുവിങ്കിൽ ഉയർന്ന പദവി കൈവരുമെന്ന് ആ വിജ്ഞാനത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എങ്കിൽ ഒന്നുകൂടി ചോദിക്കട്ടെ. ഭൗതിക സുഖങ്ങളിൽ മുഴുകാതെ പരലോകത്തേക്ക് വേണ്ട വിഭവങ്ങൾ ഒരുക്കുകയും അഗതികളെയും ദരിദ്രരെയും സ്നേഹിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിങ്കിൽ ഉന്നത പദവി ലഭിക്കുമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പറഞ്ഞപ്പോഴേക്ക് ഹാത്തിം അസമിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ഇമാമിന്റെ മുഖത്തേക്ക് കോപവികാരങ്ങളോടെ നോക്കി. എന്നിട്ട് അദ്ദേഹം തുടർന്നു, അല്ലയോ ഇമാം, ആരുടെ ജീവിതത്തിലാണ് താങ്കൾ മാതൃക കാണുന്നത്? നബി തിരുമേനിയുടെയും സ്വഹാബത്തിന്റെയും താബിഈകളുടെയും ജീവിതത്തിലോ, അതോ ഫിർഔനിന്റെയും ഖാറൂനിന്റെയും ഹാമാന്റെയും ജീവിതത്തിലോ? പിന്നീട് അദ്ദേഹം കൈകുളിയർത്തി പറഞ്ഞു, ദുഷ്ടരായ പണ്ഡിതന്മാരോ, നിങ്ങളുടെ ഈ പണ്ഡിതന്മാരെ, നിങ്ങളുടെ ഈ ജീവിത രീതി പാവപ്പെട്ടവരും വിജ്ഞാനം കുറഞ്ഞവരുമായ സാധാരണ ജനനങ്ങളിൽ എന്തു പ്രതികരണമാണ് ഉണ്ടാക്കുക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പണ്ഡിതന്മാർക്ക് ഇങ്ങനെയൊക്കെ ആവാമെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ എന്തും ആകാമല്ലോ എന്നല്ലേ അവർ ചിന്തിക്കുക? ഇസ്ലാമിന്റെ വിത്ത് നമ്മുടെ മണ്ണിലും മനസ്സിലും നട്ടുവളർത്തിയ വിഖ്യാത പണ്ഡിതനാണ് മാലിക് ബിനു ദിനാർ. അനീതിയെയും അനിസ്ലാമികതയെയും നെഞ്ചൂക്കോടെ ചോദ്യം ചെയ്ത വിജ്ഞാനിയായിരുന്നു അദ്ദേഹം. ആർക്കു മുന്നിലും പതറാത്ത ഈമാനിന്റെ നിശ്ചയദാർഢ്യം ആ മഹാന്റെ സവിശേഷതയായിരുന്നു. അദ്ദേഹം ബസ്റയിൽ താമസിക്കുന്ന കാലം ഒരിക്കൽ അവിടുത്തെ ഗവർണറും സംഘവും മാലിക് ബിനു ദിനാറിന്റെ പീഡികയുടെ അരികിലൂടെ കടന്നുപോയി. അഹങ്കാരത്തോടും അലങ്കാര പ്രൗഢിയോടും കൂടിയുള്ള ആ പോക്ക് കണ്ട് ഇബ്നു ദിനാർ പറഞ്ഞു, ഈ അഹങ്കാരവും ജാടയും അവസാനിപ്പിക്കണം. അത് കേട്ട് ഗവർണറുടെ സേവകൻ മാലിക് ബിനു ദിനാറിനെ അടിക്കാൻ ഒരുങ്ങി. ഗവർണർ പറഞ്ഞു, തടഞ്ഞു. പിന്നെ മാലിക് ദിനാറിനോട് ചോദിച്ചു, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? നല്ലവണ്ണം മനസ്സിലായിട്ടുണ്ട് ഗവർണർ. താങ്കൾ ഓർക്കണം, താങ്കളുടെ തുടക്കം ദുർഗന്ധമുള്ള ജലത്തിൽ നിന്നായിരുന്നു. ദുർഗന്ധമുള്ള ജഡമായിട്ടായിരിക്കും താങ്കളുടെ ഒടുക്കം. ഈ തുടക്കത്തിനും ഒടുക്കത്തിനും ഇടയിലുള്ള ഇത്തിരി കാലം അഹങ്കാരം വെടിഞ്ഞ് നല്ലതൊന്ന് പ്രവർത്തിച്ചുകൂടെ? വിതച്ചതേ കൊയ്യുകയുള്ളൂ. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു നബി തിരുമേനിയുടെ വീട്ടിലെത്തി. നബി ഈത്തപ്പനയോലയിൽ വിശ്രമിക്കുകയായിരുന്നു. ഉമറിനെ കണ്ടപ്പോൾ തിരുനബി എഴുന്നേറ്റു നിന്നു. എഴുന്നേറ്റു ഉമർ നബിയുടെ അരികിലിരുന്നു. തിരുനബിയുടെ പുറത്ത് പനയോലപ്പാടുകൾ തെളിഞ്ഞു കാണാമായിരുന്നു. നബി എന്തോ ചോദിച്ചു. പക്ഷേ ഉമർ മുറിയുടെ ചുറ്റും നോക്കുകയായിരുന്നു. സ്നേഹ റസൂൽ കൂട്ടുകാരനെ നോക്കി. ഉമർ കരയുകയായിരുന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ അദ്ദേഹം വിതുമ്പി. അദ്ദേഹത്തെ തലോടിക്കൊണ്ട് നബി തിരുമേനി ചോദിച്ചു, ഉമർ എന്തിനാണ് കരയുന്നത്? ആ പാടുകളാണ് ഉമറിനെ കരയിച്ചത്. സത്യവിശ്വാസികളുടെ നേതാവ്, ഒരു സാമ്രാജ്യത്തിന്റെ അധിപൻ, ഇതാ ഈ ചൂടിക്കട്ടിലും വെള്ളപ്പാത്രവും ഒരു പിടി ധാന്യവും മാത്രം സ്വന്തമായുള്ള ചക്രവർത്തി. ഇതിനേക്കാൾ ദാരിദ്ര്യം ആ രാജ്യത്ത് മറ്റാരും അനുഭവിക്കുന്നുണ്ടാവില്ല. ഉമറിന്റെ മനസ്സ് വേദന കൊണ്ട് വെന്തു. നിയന്ത്രിച്ചിട്ടും നിൽക്കാതെ അദ്ദേഹം കരഞ്ഞു. എളിമയുടെ ആ മഹാപ്രഭാവം ഇത്ര മാത്രം പറഞ്ഞു. ഉമർ, സുഖങ്ങൾ പെരുകിയാൽ സ്വർഗം നേടാനാകില്ല. രസങ്ങൾ കുറച്ചു മതി. എന്റെ മനസ്സ് ശാന്തമാണ്. എനിക്ക് പരാതികളില്ല. ഞാൻ കരയുന്നില്ല. ഉമർ, താങ്കളും കരയരുത്. ചെറിയ ജീവിതവും വലിയ ചിന്തകളുമാണ് മഹത്വത്തിന്റെ മാർഗം. ഇങ്ങനെ മാതൃകയാക്കേണ്ടവർ തന്നെ. ഇതിനു വിപരീതമാകുന്ന സങ്കടകരമായ അനുഭവങ്ങൾ നമ്മുടെ കാലത്തും സുലഭമാണല്ലോ. തിരുനബി പറഞ്ഞ പോലെ നമുക്കും കുറച്ചു മതി. കൊതു തീരുവോളം ഒന്നും കിട്ടരുത്. സ്വർഗത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ ആ സ്വർഗത്തിനാവട്ടെ നമ്മുടെ കൊതി. സുഖം മാത്രം ആലോചിച്ചാൽ നമ്മൾക്ക് സ്വർഗം നഷ്ടപ്പെടും. ആലോചിക്കേണ്ടത് സുഖം അല്പം മതി, സ്വർഗമാണ് നമുക്ക് ആവശ്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.